ഹായ്, എല്ലാവർക്കും നമസ്കാരം. സിനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണിത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ് കട്ട്ലേറ്റ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്നതാണ് ഇത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. 2 കുടം വെളുത്തുള്ളിയാണ് ഇത് നന്നാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ 1 കഷ്ണം ഇഞ്ചി, 4-5 പച്ചമുളക്. ഇതെല്ലാതും കൂടിയിട്ട് നല്ലോണം ചതച്ചെടുക്കണം. അത് കല്ലിൽ ചതച്ചാലും കുഴപ്പമില്ല, മിക്സിയിലൊന്നിട്ട് കറക്കിയാലും കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. ഞാനിവിടെ ഒന്ന് കല്ലിൽ ചതച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില ഒക്കെ ഇട്ടതിന് ശേഷം 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എല്ലാതും കൂടി ഇട്ടതിന് ശേഷം നല്ലോണം തിരുമ്പിയെടുക്കുക. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് നല്ലോണം ഇട്ടിട്ട് യോജിപ്പിക്കുക. ഇപ്പം നല്ലോണം എല്ലാതും ഒരേപോലെ തിരുമ്മി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിത് വേവിക്കുന്നത്. ഇത് വേവുമ്പോൾ നല്ലോണം വെള്ളം അതിൽ വരും, അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഞാൻ ഇതേപോലെ തന്നെ കുക്കറിൽ വെള്ളമൊഴിച്ചിട്ട് ഉപ്പിട്ടതിന് ശേഷം പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ വെച്ച ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്. എനിക്കിവിടെ 3 വിസിലടിച്ചപ്പോൾ തന്നെ വെന്തു കേട്ടോ. പിന്നെ നിങ്ങൾ മേടിക്കുന്ന ബീഫിനനുസരിച്ചിട്ട് അതിൻ്റെ വേവിനൊക്കെ മാറ്റം വരും. അതിനനുസരിച്ചിട്ട് നിങ്ങളിത് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് 2 സവാളയാണ്. പിന്നെ പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടിയിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ചോപ്പറിൽ വെച്ചിട്ടാണ് ചോപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്താലും മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അതിൽ ചേർക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ചോപ്പ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് നല്ലോണം ഉടച്ചെടുക്കണം. അത് ചൂടോടക്കുന്ന തന്നെ ഉടച്ചെടുത്താലാണ് നല്ലോണം നമുക്ക് പൊടിഞ്ഞു കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഒരു ചൂടുകട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അല്ലേ, അതൊക്കെ എല്ലാതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടി നല്ലോണം മുരിഞ്ഞ് മൂത്ത് വരണം. അതുവരെ നല്ലോണം മൂപ്പിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് വേവിച്ച് വെച്ച ബീഫ് നല്ലോണം മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അത് നല്ലോണം അരക്കണ്ട, ഒന്ന് നമ്മൾ ഒരു ചെറിയ സ്പീഡിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി. വേവിച്ച് വെച്ച ബീഫാണല്ലോ, അതുകൊണ്ട് സവാളയും എല്ലാതും മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാതും ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കാം. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലോണം മൂപ്പിച്ചെടുക്കുക. കുറച്ച് ഒന്ന് മുരിഞ്ഞ് വരുന്ന വരെ നമ്മൾ ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് വെച്ച ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക എല്ലാ ഭാഗത്തേക്കും. ആ സവാളേൻ്റെയും മുളകും പൊടിയുടെയും എല്ലാതും ആവുന്ന രീതിയിൽ നല്ലോണം യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ചിട്ട് മാറ്റി ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ച ബീഫിൻ്റെ കൂട്ട് നല്ലോണം എല്ലാതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഉരുളൻകിഴങ്ങും ബീഫും എല്ലാതും കൂടിയിട്ട് നല്ലോണം നമ്മൾ യോജിപ്പിച്ച് ആ ഉരുളൻകിഴങ്ങിൻ്റെ ഇതും മസാലയും എല്ലാതും കൂടിയിട്ട് ഒരുമിച്ച് യോജിച്ച് വരുന്ന പോലെ നല്ലോണം ഇളക്കണം. നമുക്ക് ഈ കട്ട്ലേറ്റ് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. റസ്ക് പൊടിയാണ് പലരും ഉപയോഗിക്കുന്നത്. പക്ഷേ റസ്ക് പൊടിയാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഓയിൽ കരിഞ്ഞു പോകും.
നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ ബീഫിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നല്ലോണം ഉരുളകളാക്കി എടുക്കാൻ പറ്റുന്ന രൂപത്തിലാവണം. അതല്ലെങ്കിൽ നമ്മുടെ വെള്ളം കൂടി പോകാൻ പാടില്ല. എന്നാലാണ് ശരിക്കും നമുക്ക് ഉരുളകളാക്കിയിട്ട് കട്ട്ലേറ്റ് രൂപത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട്ലേറ്റ് ആക്കി എടുക്കാം. ഞാൻ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇത് ആക്കിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ഞാൻ നേരത്തെ പൊടിക്കുന്നത് കാണിച്ചില്ലേ, അതും പിന്നെ കോഴിമുട്ട, ഒരു കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ ഇത് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതേപോലെ ഉരുളകളാക്കി എല്ലാതും ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ആക്കി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് മുട്ടയിൽ ആദ്യം ഡിപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്തിട്ട് മൊരീച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സോസിൽ മുക്കിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ അതില്ലാതെ തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക് യു.